ഉള്ളിലെ കൂമ്പന്മാലി പാണ്ടന്മാറിൻ്റെ എടിയിലൊക്കെ നമ്മൾ വെച്ചു. പക്ഷെ ഇതൊക്കെ പ്രൈവറ്റ് സ്ഥലമാണ്. നമ്മൾ പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെയാണ് കയറി വന്നിക്കണം. ആണോ റോസ്മോണ്ട് പോണ വജ്ജാണ്. ഇതിലൊന്ന് ഫസ്റ്റ് വണ്ടി തന്നെ നമ്മളെ വണ്ടി കേട്ടോ. സ്കൈ ഒക്കെ അടിപൊളി. സ്കൈ പച്ച പേരാണ്. തെളിഞ്ഞു വരുന്നില്ലേ? ഇവിടുത്തെ ഇങ്ങനെ തോന്നി എത്ര പോണം കുമാരിക്ക്. ഞാൻ അതിൻ്റെ അടുത്തൊക്കെ പണിക്കൂ കൂമ്പൻ്റെ. ഇത് എത്ര ലോങ് നമ്മൾ വന്നിട്ടില്ല. നല്ല കിളികളില്ലേ, ഒത്തൊരുമേന്. എന്താ രസം. ഇവിടുന്ന് കൊണ്ട് ഫുള്ള് കണ്ടോളി, അടിച്ചുകൂടാതെ നല്ല അടിപൊളി നല്ല സൂപ്പർ കാഴ്ചകളൊക്കെ വരിക. കാഴ്ചകൾ കണ്ടോളൂ. എന്താ എൻ്റെ അഭിപ്രായം? ഞാൻ കാഴ്ച ഒരുക്കാൻ കാണിച്ചു തരാം. എങ്ങനെ ഉണ്ടാവും? കമ്പുകൾ വെച്ചോണ്ടല്ലേ അടിപൊളി. എന്തൊരു ഫീല്, എന്ത് രസം. വേറെ ഏർമാടല്ലേ. അല്ലേ എന്താ ഇതിന്റെ മൂന്നാണ് ഡ്രോൺ ഷൂട്ട് എടുത്തില്ലേ. ഇതെങ്ങനെ വണ്ടി തന്നെ ആ ആ ആ